യാത്രക്കാരൊക്കെ കയറി. കണ്ടക്ടർ ബെല്ലും അടിച്ചു. എന്നിട്ടും ബസ് പോകുന്നില്ല. എല്ലാരും ഡ്രൈവറെ ഉറ്റു നോക്കുന്നുണ്ട്. ഇല്ല, അയാൾ വണ്ടി എടുക്കാതെ കണ്ണാടിയിൽ ഭംഗി നോക്കിയിരിക്കുന്നു. കണ്ടക്ടർ വീണ്ടും ബെല്ലടിച്ചിട്ടും ഡ്രൈവർ കണ്ണാടിയിൽ തന്നെ. യാത്രക്കാർക്ക് ദേഷ്യം പിടിക്കാൻ തുടങ്ങി. അപ്പോൾ അതാ പിറകിലെ ഡോറില് ഒരാൾ കൈമുട്ടുന്നു. കണ്ടക്ടർ ഓടിച്ചെന്ന് തുറന്നു കൊടുത്തു. കാല് നഷ്ടപ്പെട്ട ഒരാളാണ്. വടി കുത്തിപ്പിടിച്ച് അയാൾ ബസ്സിലേക്ക് കയറി വന്നു. സീറ്റിലിരുന്നു. കണ്ടക്ടർ ഡോർ അടച്ചു. പോകാനുള്ള ബെല്ല് വീണ്ടും അടിച്ചു. ഡ്രൈവർ കണ്ണാടിയിൽ നിന്ന് കണ്ണെടുത്ത് സന്തോഷത്തോടെ യാത്ര തുടങ്ങി. കയറി വന്ന ആ പാവം മനുഷ്യൻ ഒരു നെടുവീർപ്പോടെ സീറ്റിൽ ചാരിയിരുന്നു. ഡ്രൈവർ അത്ര നേരവും കണ്ണാടിയിൽ ഭംഗി നോക്കിയതല്ല, കുത്തിപ്പിടിച്ച് പതുക്കെ വരുന്ന ആ പാവത്തെ നോക്കിയതാണ്. അയാൾ വന്നു കയറുന്നത് വരെ കാത്തിരുന്നതാണ്. കണ്ടക്ടർക്ക് കാര്യം മനസ്സിലായി. ചങ്ങാതിയുടെ അരികിൽ ചെന്ന് അഭിനന്ദിച്ചു. മനുഷ്യന്റെ സാഹചര്യം അറിഞ്ഞും സമ്മതിച്ചും പെരുമാറലാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം. നമ്മുടെ സാഹചര്യം നോക്കിയിട്ടല്ല, അയാളുടെ സാഹചര്യം ഒന്ന് നോക്കിയിട്ട് സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നതിലേറെ മഹത്വമുള്ള കാര്യമുണ്ടോ? അങ്ങനെ ഒരു കാരുണ്യമാണ് നമ്മളും മറ്റുള്ളവരും വാടാതെ നിൽക്കാനുള്ള മരുന്ന്.